ജനാധിപത്യ രാജ്യമായ ഇന്ത്യ സ്വാതന്ത്ര്യത്തിന്റെ 75 വർഷങ്ങൾ ആഘോഷിക്കുമ്പോൾ ലോകത്ത് ജനാധിപത്യം വരുമെന്നും ജനാധിപത്യത്തിന്റെ അവസാനം ദൈവാധിപത്യമായിരിക്കുമെന്നും ഇന്നേക്ക് 2500 വർഷങ്ങൾക്ക് മുമ്പ് പ്രവചിച്ച ബൈബിൾ പ്രവചനത്തെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കാനായിട്ട് താല്പര്യപ്പെടുന്നത്. നമ്മുടെ കർത്താവും ദൈവവുമായ യേശു ക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം ഈ വചന സന്ദേശം ശ്രവിക്കുന്ന ഏവരെയും അറിയിക്കുന്നു. ദൈവവചനം വളരെ കൃത്യമായിട്ട് ഏകദേശം 2500 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ വരാൻ പോകുന്ന രാജ്യത്വങ്ങൾ ഏതൊക്കെയായിരിക്കുമെന്നും അവസാന രാജ്യത്വം അത് ജനാധിപത്യവും അതിന്റെ അവസാനം അത് ദൈവാധിപത്യമായിരിക്കുമെന്നും വളരെ വ്യക്തമായി പ്രതിപാദിച്ചിരിക്കുന്നു. ആ വിഷയത്തിലേക്കാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. ആരാണ് ഇത് പ്രവചിച്ചത്? നമുക്കറിയാം, കഴിഞ്ഞ ചില മാസങ്ങളിലായിട്ട് പല ഭാഗങ്ങളിലായി ഈ ലോകത്ത് നടന്ന പല കാര്യങ്ങൾ ബൈബിൾ അതിന് മുന്നമേ പ്രവചിച്ചിരിക്കുന്നത് വിശദീകരിക്കുകയായിരുന്നു. എടുത്തു പറയുന്നത് ദാനിയേൽ പ്രവചനം 11 അധ്യായത്തിൽ പറഞ്ഞിട്ടുള്ള ഈജിപ്തും സിറിയയും തമ്മിലുള്ള പലപ്പോഴായിട്ട് നടന്ന യുദ്ധങ്ങളും അതിന്റെ കാര്യങ്ങളുമായിരുന്നു നമ്മൾ കഴിഞ്ഞ ചില വീഡിയോകളായിട്ട് ചിന്തിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിനു മുമ്പെയാണ് ഈ ഒരു പ്രവചനം പറഞ്ഞിരിക്കുന്നത്. ദാനിയേൽ പ്രവാചകൻ തന്നെയാണ് ഈ ഒരു കാര്യം പ്രവചിച്ചിരിക്കുന്നത്. BC 606 നെബോപൊലോസന്റെ മകനായ നെബുക്കദ്നേസർ, ബാബിലോൺ രാജാവായ നെബോപൊലോസന്റെ മകനായ നെബുക്കദ്നേസർ ഇസ്രായേലിനെ ആക്രമിക്കുകയും എടുത്തു പറഞ്ഞ യഹൂദദേശം ആക്രമിക്കുകയും യെരുശലേം ദേവാലയം നശിപ്പിക്കുകയും അവരിൽ പലരെയും പിടിച്ചുകൊണ്ട് പോകുകയും ചെയ്തു. വീണ്ടും പലവട്ടം ആക്രമണം നടന്നു. BC 586 യെരുശലേം ദേവാലയം പൂർണ്ണമായി തകരുകയും യഹൂദദേശം പൂർണ്ണമായും പിടിക്കപ്പെടുകയും ചെയ്തു. അങ്ങനെ അടിമകളായി പലരെയും ബാബിലോണിലോട്ട് കൊണ്ടുവന്നു. ഇങ്ങനെ അടിമകളായി കൊണ്ടുവന്ന വ്യക്തികളിൽ ഒരാളാണ് ദാനിയേൽ എന്ന് പറയുന്ന വ്യക്തി. ദാനിയേൽ ഒരു രാജകുടുംബാംഗമായിരുന്നുവെന്ന് വ്യക്തമാണ്. അദ്ദേഹത്തെ അടിമയായിട്ട് ബാബിലോണിലോട്ട് കൊണ്ടുവരികയും ഒടുവിൽ ബാബിലോണിന്റെ പ്രധാന അധികാരികൾ ഒരാളായിട്ട് അദ്ദേഹം പിന്നീട് ഉയർത്തപ്പെടുകയും ചെയ്തു. ആ ചരിത്രം ഞാനിപ്പോൾ അത് പറയാൻ താല്പര്യപ്പെടുന്നില്ല. അത് നിങ്ങൾക്ക് ബൈബിൾ വായിച്ചാൽ ദാനിയേൽ പ്രവചനം 1-2 അധ്യായങ്ങൾക്ക് വായിച്ചാൽ വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ എന്താണ് ഈ ദാനിയേൽ പ്രവചിച്ചത്? അത് ആ ഒരു പ്രവചനത്തിലേക്കാണ് നമുക്ക് ഇന്ന് കടന്നു വരേണ്ടത്. അതിനാധാരമായിട്ട് നമുക്ക് നോക്കേണ്ട വാക്യം ദാനിയേൽ പ്രവചനം 2 അതിന്റെ 28-29 മുതൽ താഴോട്ടുള്ള വാക്യങ്ങളാണ് പ്രധാനമായി എടുത്തു വായിക്കുന്നത്. 28 വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: എങ്കിലും രഹസ്യങ്ങളെ വെളിപ്പെടുത്തുന്ന ഒരു ദൈവം സ്വർഗത്തിലുണ്ട്. അവൻ ഭാവി കാലത്ത് സംഭവിപ്പാനിരിക്കുന്നത് നെബുക്കദ്നേസർ രാജാവിനെ അറിയിച്ചിരിക്കുന്നു. സ്വപ്നവും പള്ളിമത്തയിൽ വച്ച് തിരുമനസ്സിലുണ്ടായ ദർശനങ്ങളും ആവിത്. രാജാവെ, ഇനിമേൽ സംഭവിപ്പാനിരിക്കുന്നത് എന്തെന്നുള്ള വിചാരം പള്ളിമത്തയിൽ വച്ച് തിരുമനസ്സിലുണ്ടായി. രഹസ്യങ്ങളെ വെളിപ്പെടുത്തുന്നവൻ സംഭവിപ്പാനിരിക്കുന്നത് അറിയിച്ചുമിരിക്കുന്നു. അപ്പോൾ ഇതിന്റെ ഒരു രത്നച്ചുരുക്കം ഞാൻ എന്ന് പറയാം. നെബുക്കദ്നേസർ രാജാവ് ഒരു സ്വപ്നം കണ്ടു. അദ്ദേഹം രാവിലെ എഴുന്നേറ്റപ്പോൾ ആ സ്വപ്നം അങ്ങ് മറന്നുപോയി. അപ്പോൾ പുള്ളി എന്ത് ചെയ്തു? പുള്ളി അവിടെയുള്ള അഭിചാരം ചെയ്യുന്നവരെയും മന്ത്രവാദം ചെയ്യുന്നവരെയും, ബാബിലോൺ സാമ്രാജ്യമാണ് അഭിചാരത്തിന്റെയൊക്കെ ഒരു ആരംഭ സ്ഥലമെന്ന് വേണേൽ പറയാം, ബാബിലോൺ ഈജിപ്റ്റൊക്കെ. അപ്പൊ അങ്ങനെയുള്ള ആളുകളൊക്കെ വിളിച്ചു വരുത്തിയിട്ട് അവരോട് ആ സ്വപ്നവും അർത്ഥവും പറയാൻ പറഞ്ഞു. അപ്പൊ അവർ പറഞ്ഞു, ആ മന്ത്രവാദികളും ഒക്കെ പറഞ്ഞു, രാജാവ് സ്വപ്നം പറയുകയാണെങ്കിൽ ഞങ്ങൾ അർത്ഥം പറയാം. പക്ഷെ രാജാവ് അത് സ്വപ്നം ഞാൻ മറന്നുപോയി. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ അത്ര കഴിവുള്ള ആളുകളാണെങ്കിൽ സ്വപ്നവും അർത്ഥവും പറയാൻ നിങ്ങൾക്ക് പറ്റും. അപ്പോൾ ഇത് ഈ മന്ത്രവാദികൾക്ക് ആർക്കും കഴിഞ്ഞില്ല. അപ്പോൾ രാജാവ് ഇവരൊക്കെ കൊല്ലുവാനായിട്ട് ശ്രമിച്ചു, കൊല്ലാൻ കൽപ്പന പുറപ്പെടുവിച്ചു. ഇത് ദാനിയേൽ അറിഞ്ഞപ്പോൾ ദാനിയേൽ സമയം ചോദിക്കുകയും ദാനിയേലും കൂട്ടുകാരും ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയും രാജാവ് കണ്ട സ്വപ്നവും അതിന്റെ അർത്ഥവും ദൈവം ദാനിയേലിന് വെളിപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ദാനിയേൽ ഇവിടെ രാജാവിന്റെ സന്നിധി വന്നിട്ട് ഇതായിരുന്നു സ്വപ്നമെന്നും അതിന്റെ അർത്ഥം ഇതാണെന്നും ഗ്രഹിപ്പിക്കുകയാണ്. അപ്പോൾ സ്വപ്നത്തിന്റെ കാരണം എന്താണ്? രാജാവിന്റെ ഉള്ളിൽ ചിന്ത, ഭാവിയിൽ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്, എനിക്ക് ശേഷം എന്ത് എന്നുള്ള ചിന്ത രാജാവിന്റെ ഉള്ളിൽ വന്നപ്പോൾ ദൈവം അത് കാണിച്ചു കൊടുത്തതാണ്. ഇത് ഈ രാജാവിന് ശേഷം ഏതൊക്കെ രാജാക്കന്മാർ വരുന്നുവെന്നും അതിന്റെ അവസാനം എങ്ങനെയായിരിക്കുമെന്നും ദൈവം കാണിച്ചു കൊടുത്തു. ഇനി നമുക്ക് ആ വിഷയത്തിലൂടെ കയറി വരാം. രാജാവ് കണ്ട ദർശനമോ വലിയൊരു ബിംബം, വലിപ്പമേറിയതും വിശേഷ ശോഭയുള്ളതുമായ ആ ബിംബം തിരുമുമ്പിൽ നിന്നു. അതിന്റെ രൂപം ഭയങ്കരമായിരുന്നു.
ബിംബത്തിന് തല തങ്കം കൊണ്ടും നെഞ്ചും കൈയും വെള്ളി കൊണ്ടും വയറും അരിയും താമരം കൊണ്ടും തുട ഇരുമ്പ് കൊണ്ടും കാൽ പാതി ഇരുമ്പ് കൊണ്ടും പാതി കളിമണ്ണ് കൊണ്ടും ആയിരുന്നു. തിരുമനസ് കൊണ്ട് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ കൈ തൊടാതെ ഒരു കല്ല് പറഞ്ഞു വന്ന് ബിംബത്തെ ഇരുമ്പും കളിമണ്ണും കൊണ്ടുള്ള കാലിൽ അടിച്ചു തകർത്ത് കളഞ്ഞു. ഇരുമ്പും കളിമണ്ണും താമരവും വെള്ളിയും പൊന്നും ഒരുപോലെ തകർന്ന് വേനൽക്കാലത്ത് കളത്തിലെ പതിർ പോലെ ആയിത്തീർന്നു. ഒരിടത്തും തങ്ങാതെ വണ്ണം കാറ്റവയെ പറപ്പിച്ചു കൊണ്ടുപോയി. ബിംബത്തെ അടിച്ചു കല്ലൊരു മഹാപർവ്വതമായി തീർന്നു. ഭൂമിയിലൊക്കെ നിറഞ്ഞു. ഇതത്ര സ്വപ്നം. അർത്ഥവും അടിയങ്ങൾ തിരുമനസ് അറിയിക്കാം. അപ്പം ആദ്യം ദാനിയേൽ സ്വപ്നം പറഞ്ഞു കൊടുത്തു. ഇതാണ് രാജാവ് കണ്ടതെന്ന് പറഞ്ഞു കൊടുത്തു. അടുത്തതായിട്ട് ആ സ്വപ്നത്തിന്റെ അർത്ഥം പറയുവാൻ ഇനിയതാണ് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടത്. ഒന്നൂർ പറയുന്നു, ദാനിയേൽ ഈ ബാബിലോൺ സംസ്ഥാനത്തായിരുന്നൊരു കാലഘട്ടം BC 606 530 ഇടയ്ക്കാണ്. BC 606 530 ഇടയ്ക്കാണ്. ചില ആളുകൾ തന്നെ 528 വരെ പറയുന്നുണ്ട്. എങ്ങനെ ഇരുന്നാലും ഇന്നൊക്കെ നമ്മൾ കണക്കൂട്ടുമ്പോൾ 2500 വർഷങ്ങൾക്ക് മുമ്പാണ്. 2500 വർഷങ്ങൾക്ക് മുമ്പ് ഇന്ന് വരെ ഭരിക്കുന്ന പ്രധാന രാജ്യത്വങ്ങളെപ്പറ്റി ദാനിയേൽ അന്ന് പ്രവചിക്കുന്നു. അത് എന്താ കാണിക്കുന്നത്? ദൈവവചനം, ഞാൻ ഈ വായിച്ച ദൈവവചനം അത് ദൈവത്തിന്റെ വചനമാണെന്നും സകലതും ദൈവത്തിന്റെ കയ്യിലിരിക്കെ ഭാവി എന്ത് സംഭവിക്കുമെന്ന് ദൈവം നിശ്ചയിച്ചിരിക്കെ ആ ഒരു കാര്യം ഭക്തനെ അറിയിക്കുകയാണ് ദൈവം അവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് കേൾക്കുന്ന നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. അനേക വേദഗ്രന്ഥങ്ങൾ, മതഗ്രന്ഥങ്ങൾ ഇന്ന് ലോകത്തുണ്ട്. എന്നാൽ ഭാവിയിൽ സംഭവിക്കാനിരിക്കുന്നത് ഇത്ര വ്യക്തമായി പ്രതിപാദിച്ചിരിക്കുന്ന മറ്റൊരു മതഗ്രന്ഥവുമില്ല ബൈബിൾ ഒഴികെ. ഉണ്ടെന്ന് നിങ്ങൾക്കാർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ ഇത്ര കൃത്യമായി പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും പ്രവചനങ്ങൾ മറ്റ് ഗ്രന്ഥങ്ങളുണ്ടെന്ന് നിങ്ങൾക്ക് കാണിക്കാം. ഓക്കെ, നമുക്ക് ആ വിഷയത്തിലേക്ക് വരാം. മനുഷ്യർ 37 വാക്യം, തിരുമനസ്സുകൊണ്ട് രാജാതി രാജാവാകുന്നു. സ്വർഗസ്ഥനായ ദൈവം തിരുമനസ്സിലെ രാജ്യത്വവും ഐശ്വര്യവും ശക്തിയും മഹത്വവും നൽകിയിരിക്കുന്നു. മനുഷ്യർ പാർക്കുന്നവർ തൊക്കെയും അവരെയും കാട്ടിലെ മൃഗങ്ങളെയും ആകാശത്തിലെ പക്ഷികളെയും അവൻ തൃക്കൈയിൽ തന്ന് എല്ലാറ്റിനും തിരുമനസ്സിലെ അധിപതിയാക്കിയിരിക്കുന്നു. ബാബിലോൺ സാമ്രാജ്യത്തെപ്പറ്റി പഠിക്കുമ്പോൾ അനേക ലോകരാജ്യങ്ങളെ കീഴടക്കി വച്ചിരുന്ന ഒരു സാമ്രാജ്യമായിരുന്നു ബാബിലോൺ സാമ്രാജ്യം. ഇനി പൊന്നുകൊണ്ടുള്ള തല തിരുമനസ്സുകൊണ്ട് തന്നെ, അതായത് ഈ രാജാവ് കണ്ട ബിംബം അതിന്റെ തല എന്ന് പറയുന്നത് ബാബിലോൺ സാമ്രാജ്യം തന്നെയാണ്. അപ്പോൾ ബിംബത്തിന് പ്രധാനമായി 4 ഭാഗമാണ് നമ്മൾ നേരത്തെ കണ്ടത്. പൊന്നുകൊണ്ടുള്ള തല, പിന്നെ നമ്മൾ കണ്ടത് വെള്ളി കൊണ്ടുള്ള നെഞ്ചും കൈകളും, പിന്നെ വയറിന്റെ ഭാഗത്തേക്ക് വരുമ്പോൾ താമരം, കാലിന്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇരുമ്പ്, കാൽപാദ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് ഇരുമ്പും കളിമണ്ണും. അപ്പൊ ഈ ഇങ്ങനൊരു സ്ട്രക്ചറാണ് നമ്മൾ കണ്ടത്. അപ്പൊ അതിൽ ആദ്യം ഈ തങ്കം എന്ന് പറയുന്നത് ബാബിലോൺ സാമ്രാജ്യത്തെയാണ് എന്ന് വ്യക്തമായി ദാനിയേൽ പറയുന്നു. അടുത്തതായിട്ട് ദാനിയേൽ പറഞ്ഞ കാര്യം ശ്രദ്ധിക്കണം. തിരുമനസ്സിന് ശേഷം തിരുമേനിയേക്കാൾ താണതായ മറ്റൊരു രാജ്യത്വവും സർവ്വഭൂമിയിലും വാഴുവാനിരിക്കുന്നതായി താമരം കൊണ്ടുള്ള മൂന്നാമതൊരു രാജ്യത്വവും ഉത്ഭവിക്കും. ചരിത്രം നമ്മൾ പഠിക്കുമ്പോൾ ബാബിലോൺ സാമ്രാജ്യത്തിനു ശേഷം ബാബിലോണെ കീഴടക്കിയത് മേദ്യ പാർസ്യ സാമ്രാജ്യമാണ്, അല്ലെങ്കിൽ പേർഷ്യൻ സാമ്രാജ്യമാണ്. തിരുമനസ്സിനു ശേഷം തിരുമേനിയേക്കാൾ താണതായി. ഈ ബാബിലോൺ സാമ്രാജ്യത്തിനുള്ള അത്രയും മഹത്വം പേർഷ്യൻ സാമ്രാജ്യത്തിന് ഇല്ലായിരുന്നു. അടുത്ത വാക്ക് ശ്രദ്ധിക്കണം. അതിനുശേഷം സർവ്വഭൂമിയിലും വാഴുവാനിരിക്കുന്ന, അതായത് താമരം കൊണ്ടുള്ള മൂന്നാമതൊരു രാജ്യത്വം, ഏതായ രാജ്യത്വം സർവ്വഭൂമിയിലും വാഴുവാനിരിക്കുന്ന? അലക്സാണ്ടറിന്റെ നേതൃത്വത്തിൽ വന്ന ഗ്രീക്ക് സാമ്രാജ്യം. അനേക ലോകരാഷ്ട്രങ്ങൾ പിടിച്ചടക്കിയ ശേഷം അലക്സാണ്ടർ ഗ്രീക്ക് സാമ്രാജ്യം 4 വിഭജിക്കപ്പെടുന്നു. അതൊക്കെ ബൈബിൾ പ്രവചിക്കുന്നുണ്ട്, ഇതേ ഭാഗത്ത് തന്നെ പറയുന്നുണ്ട്. താഴോട്ട് ഞാൻ പറയുന്നതായിരിക്കും. ഇനി നാലാമത്തെ രാജ്യത്വം ഇരുമ്പ് പോലെ ബലമുള്ളതായിരിക്കും. ഇരുമ്പ് സകലത്തെയും തകർത്ത് കീഴടക്കുന്നുവല്ലോ. തകർക്കുന്ന ഇരുമ്പ് പോലെ അത് അവയൊക്കെയും ഇടിച്ച് തകർത്ത് കളയും. കാലും കാൽവരലും ഒക്കെ ഇരുമ്പ്. നാലാമത്തെ സാമ്രാജ്യം റോമാ സാമ്രാജ്യം. ഞാനപ്പോ അതിന്റെ ഒരു കാലക്കണക്കൊന്ന് ചുരുക്കത്തിൽ പറയാം. BC 606 തൊട്ട് 536 വരെ 70 വർഷം ബാബിലോൺ സാമ്രാജ്യമാണ് പ്രധാനമായും ഈ ലോകത്തെ ഭരിക്കുന്നത്. ഈ ലോകത്തെ എന്ന് പറയുമ്പോൾ ലോകത്തിലെ പ്രധാന രാജ്യങ്ങളെ, പ്രത്യേകിച്ചും ഇസ്രായേലുമായിട്ടുള്ള ബന്ധപ്പെടുത്തിയുള്ള കാര്യങ്ങളാണ് നമ്മൾ ചിന്തിക്കുന്നത്. അതിനുശേഷം
ബിസി 536 ശേഷം ബിസി 330 വരെ, ഏകദേശം ബിസി 330 വരെ മേദ്യ പാർസ്യ സാമ്രാജ്യമാണ്. ബിസി 331 സിറിയയിൽ വെച്ച് നടക്കുന്ന അലക്സാണ്ടറുടെ യുദ്ധത്തിൽ മേദ്യ പാർസ്യ സൈന്യം തോൽക്കുകയും മേദ്യ പാർസ്യ സാമ്രാജ്യത്തിന് അവസാനം വരികയും അലക്സാണ്ടറുടെ ഗ്രീക്ക് സാമ്രാജ്യം അധികാരത്തിലേക്ക് വരികയും ചെയ്യുന്നു. അങ്ങനെ ബിസി 331 ആ ഒരു കാലഘട്ടത്തിന് ശേഷം ഏതാണ്ട് ബിസി 150 വരെ അലക്സാണ്ടർക്ക് ശേഷം അത് രാജ്യം നാലായി വിഭജിക്കപ്പെട്ടു. അങ്ങനെ ഗ്രീക്ക് സാമ്രാജ്യം ലോകത്തിൽ വന്നു. ഗ്രീക്ക് സാമ്രാജ്യം ലോകത്തിൽ വന്നപ്പോൾ ഉണ്ടായ പ്രത്യേകത, ലോകം മുഴുവൻ ഇന്ന് നമ്മൾ ഇംഗ്ലീഷ് പഠിക്കുന്നത് പോലെ ഗ്രീക്ക് ഭാഷയും ഗ്രീക്ക് സംസ്കാരവുമായി. ബിസി 150 തൊട്ട് എ.ഡി. 364-380 വരെയുള്ള കാലഘട്ടം റോമാ സാമ്രാജ്യം. റോമാ സാമ്രാജ്യത്തിന്റെ കാലത്താണ്, ഔഗുസ്തോസ് കൈസർ ഭരിക്കുന്ന സമയത്താണ് യേശുക്രിസ്തു ഭൂമിയിൽ മനുഷ്യനായിട്ട് ജനിക്കുന്നത്. ഏതാണ്ട് 380 വരെ റോമാ സാമ്രാജ്യം വന്നത്, പിന്നീട് അത് രണ്ടായി വിഭജിക്കപ്പെട്ടു. 1450 തുർക്കി സാമ്രാജ്യം റോമാ സാമ്രാജ്യത്തെ പൂർണ്ണമായും തോൽപ്പിക്കുന്നതുവരെ ലോകത്ത് റോമാ സാമ്രാജ്യം ശക്തമായിരുന്നു. അങ്ങനെയെങ്കിൽ ഞാൻ വ്യക്തമായി പറയട്ടെ, ദാനിയേൽ പറഞ്ഞതുപോലെ ഈ നാലുവിധ ലോകരാജ്യത്വങ്ങൾ ദാനിയേലിന് ശേഷം ലോകത്തിൽ വന്നു. ഇത് ആർക്കും നിഷേധിക്കാൻ സാധിക്കാത്ത ചരിത്രത്തിൽ നടന്ന കാര്യമാണ്. ഇനി ഈ വീഡിയോ കാണുന്ന ആളുകൾ, നിങ്ങൾ കൂടുതലായി പഠിക്കാൻ താല്പര്യപ്പെടുന്നെങ്കിൽ, നമ്മൾ വചനത്തിൽ നമ്മൾ ഇങ്ങനെ കാണുന്നുണ്ട്, നല്ല വിത്ത് വീണപ്പോൾ അത് 30, 60, 100 മെനി ഫലം കൊടുത്തു. ചില ആളുകൾ ജസ്റ്റ് ഒന്ന് സ്കിപ്പ് ചെയ്ത് കാണുന്ന ആൾക്കാരുണ്ട്. ചിലർ പഠിക്കണമെന്ന് വിചാരിച്ച് മെനക്കെട്ട് കാണുന്ന ആളുകളുമുണ്ട്. ചിലരൊക്കെ വീടിനെ ദൈർഘ്യം കൂടുന്ന കാര്യം പറയാറുണ്ട്, അവനെ പല ഭാഗമാക്കുന്നത്. ഞാൻ എന്നാൽ ചിന്തിച്ചിടത്തോളം പഠിക്കണമെന്ന് അറിയണമെന്ന് താല്പര്യമുള്ള ആളുകൾ മെനക്കെട്ടിരുന്നായാലും കാണുമെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട് കിട്ടുന്ന റിപ്ലൈ മറ്റും നോക്കുമ്പോൾ. അതുകൊണ്ട് ഞാൻ എടുത്തു പറയുന്നത്, ഈ വീഡിയോക്ക് താഴെയായിട്ട്, അതായത് ഈ ഞങ്ങളുടെ ബൈബിൾ ഗ്രീക്സ് എന്ന പേജിൽ മറ്റു ചില വീഡിയോസ് കൊടുത്തിട്ടുണ്ട്. ദാനിയൽ പ്രവചനം 11-ാം അധ്യായം ചരിത്രത്തിൽ എങ്ങനെ നിറവേറിയെന്ന് പല ഭാഗങ്ങളായിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നിങ്ങൾ കണ്ടു നോക്കിയാൽ എത്ര കൃത്യമായിട്ടാണ് വേദപുസ്തകം ഭാവിയിൽ സംഭവിക്കാനുള്ള കാര്യങ്ങൾ എഴുതിയത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. എത്ര കൃത്യമായിട്ട് ഓരോ രാജാക്കന്മാരുടെ കാര്യവും, ഈജിപ്തും സിറിയയും തമ്മിലുള്ള ഓരോ രാജാക്കന്മാരുടെ കാര്യവും, അവർ അവരുടെ മക്കളെ വിവാഹത്തിന് കൊടുത്ത് ഉടമ്പടി ഉണ്ടാക്കാൻ ശ്രമിച്ചതും ഒക്കെ വളരെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. എടുത്തു പറയുന്ന ടോളമയുടെ കാര്യം, ക്ലിയോപാട്രയുടെ കാര്യം, സെലൂക്കസിന്റെ കാര്യം ഒക്കെ എടുത്തെടുത്ത് പറയുന്നുണ്ട്. അപ്പൊ അതും കൂടെ ഒന്ന് ചേർത്ത് പഠിക്കുമ്പോഴാണ് ഇതിലടങ്ങിയിരിക്കുന്ന സത്യങ്ങൾ നമ്മളെ എത്രമാത്രം അമ്പരിപ്പിക്കുന്നതും അതിശയിപ്പിക്കുന്നതുമാണെന്ന് മനസ്സിലാവുന്നത്. ഇത് ഒരു നിരീശ്വരവാദിക്കും മറ്റൊരു മതസ്ഥനും നിഷേധിക്കാൻ കഴിയാത്ത സത്യമാണ്. ചരിത്രം അറിയുന്ന ഒരു വ്യക്തിക്ക് നിഷേധിക്കാൻ പറ്റത്തില്ല. വ്യക്തമായി ഇത് അതുപോലെ തന്നെ നിറവേറി കഴിഞ്ഞു. അപ്പോൾ 536-536 ബാബിലോൺ സാമ്രാജ്യം, ആ സാമ്രാജ്യത്തിൽ ജീവിച്ചിരുന്ന വ്യക്തിയാണ് ദാനിയേൽ. യഹൂദനായിരുന്നു, അടിമയായി പിടിക്കപ്പെട്ടുകൊണ്ടുപോയി അവിടെ എത്തി അവിടെ ദൈവത്തിന്റെ വേല ചെയ്ത വ്യക്തിയാണ് ദാനിയേൽ. ആ ദാനിയേലിലാണ് ഇതൊക്കെ വെളിപ്പെടുത്തി കൊടുക്കുകയും ഈ കാര്യങ്ങൾക്ക് പ്രവചിക്കുകയും ചെയ്തിരിക്കുന്നത്. ബൈബിളിലെ മറ്റു ചില ഭാഗങ്ങളിലുണ്ട്, പക്ഷെ ഇപ്പൊ ഞാൻ അതൊക്കെ സമയം എടുക്കുന്നില്ല. അപ്പൊ നമ്മൾ പറഞ്ഞു വന്ന വിഷയം എന്തായിരുന്നു? ജനാധിപത്യത്തെ പറ്റിയായിരുന്നു. അത് ഇതിന്റെ അവസാനമാണ് കാണുന്നത്. പക്ഷേ ഞാൻ അവസാനത്തിലൊക്കെ വരുന്നതിന് മുമ്പ്, ഇത് ഗ്രീക്ക് സാമ്രാജ്യമായിരുന്നു അല്ലെങ്കിൽ പേർഷ്യൻ സാമ്രാജ്യമായിരുന്നു എന്ന് വീണ്ടും തെളിയിക്കുന്ന മറ്റു ചില ഭാഗങ്ങളും കൂടി ദൈവം പിന്നെയും ദാനിയേലിന് വെളിപ്പെടുത്തി കൊടുത്തു. നിങ്ങൾക്ക് ആ ഭാഗങ്ങൾ ഒരു പക്ഷേ അത് സ്ക്രീനിൽ അത് ആ വാക്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. സമുദ്രത്തിൽ നിന്ന് കയറി വരുന്നു, ആ സമുദ്രത്തിൽ നിന്ന് കയറി വരുന്ന ആ നാല് മൃഗത്തെ പറ്റി ഇങ്ങനെ കാണുന്നു. അതിനെ പിന്നെ ദാനിയേലിന് വിവരിച്ചു കൊടുക്കുന്നു. വിവരിച്ചു കൊടുക്കുമ്പോഴാണ് ഇത് ഈ നാല് സാമ്രാജ്യമായിരുന്നു എന്നതിന്റെ കൂടുതൽ തെളിവുകൾ വരുന്നത്. അത് ദാനിയേൽ 7-ാം അധ്യായത്തിലാണ് പറയുന്നത്. 7-ാം അധ്യായത്തിൽ ഞാൻ എല്ലാ ഭാഗവും എടുത്തു വായിക്കുന്നില്ല, സ്ക്രീനിൽ അത് കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ പറയുന്ന കാര്യം ഇങ്ങനെയാണ്, 7-ാം അധ്യായത്തിൽ അതിന്റെ 4-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, 1-ാമത്തേത് സിംഹത്തോട് സദൃശവും കഴുകൻ ചിറകും ഉള്ളതായിരുന്നു,
ഞാൻ നോക്കിക്കൊണ്ടിരിക്കെ അതിന്റെ ചിറക് പറഞ്ഞുപോയി, അതിലെ നിലത്ത് നിന്ന് പൊക്കി മനുഷ്യനെ പോലെ നിവർത്തി നിർത്തി അതിന് മനുഷ്യ ഹൃദയവും കൊടുത്തു. എന്താണ് ഇത് പറയുന്നതെന്ന് വെച്ചാല്, ഒന്നാമത്തത് സിംഹത്തെ പോലെ എന്ന് വെച്ചാൽ സിംഹത്തെ പോലെ ഇരിക്കുന്ന ഒരു ജീവിയെ കണ്ടു. അതെന്താ കാണിക്കുന്ന? ബാബിലോൺ സാമ്രാജ്യത്തെ കാണിക്കുക. സിംഹത്തെ പോലെ എന്ന് വെച്ചാൽ അതിന്റെ അധികാരവും അതിന്റെ ഗാംഭീര്യവുമാണ് അത് അവിടെ വ്യക്തമാക്കുന്നത്. പിന്നെ അവിടെ എന്താ സംഭവിച്ചത്? അതിന്റെ കഴുകിന് വേണ്ടി ചിറകുണ്ടായിരുന്നു. അത് കാണിക്കുന്നത് ഈ ബാബിലോൺ സാമ്രാജ്യം വളരെ പെട്ടെന്നാണ് ചുറ്റുമുള്ള രാജ്യങ്ങളെ കീഴ്പ്പെടുത്തിയത്. പക്ഷേ എന്താ പിന്നെ സംഭവിച്ചത്? ചരിത്രം പഠിക്കുമ്പോൾ നമുക്കൊരു കാര്യമറിയാം. നെബൂഖദ്നേസറിന്റെ മകനായിരുന്ന നെബൂഖദ്നേസർ കുറച്ചുകാലം കഴിഞ്ഞപ്പോൾ ഭ്രാന്തനായിട്ട് മാറി. 7 വർഷത്തോളം താൻ ഭ്രാന്തനായിട്ട് നടന്നു. ഒടുവിൽ തന്റെ അഹങ്കാരമൊക്കെ കുറഞ്ഞു. അതവിടെ അവിടെ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, അതിനെ നിലത്ത് നിന്ന് പൊക്കി മനുഷ്യനെ പോലെ നിവർത്തി നിർത്തി അതിന് മനുഷ്യ ഹൃദയം കൊടുത്തു. എന്ന് വെച്ചാൽ അവന്റെ അഹങ്കാരമൊക്കെ മാറി ദൈവത്തെ അവൻ മാനിച്ചു, അല്ലെങ്കിൽ ദൈവമാണ് സകലതും നിശ്ചയിക്കുന്നതെന്നും തിരിച്ചറിഞ്ഞു. ഇത് സംഭവിച്ച കാര്യമാണ്. ഇതും ഡാനിയേൽ അത് പറയുന്നുണ്ട്. അങ്ങനെ നെബൂഖദ്നേസറിന് ശേഷം പിന്നീട് രാജ്യത്തിന് ശക്തി വളരെ കുറയുകയും അടുത്തു വന്ന സാമ്രാജ്യം ഇവരെ തോൽപ്പിക്കുകയും ചെയ്തു. നെബൂഖദ്നേസറിന്റെ കാലത്താണ് ശരിക്കും പറഞ്ഞാൽ ഈ ബാബിലോൺ സാമ്രാജ്യം വളരെ ശക്തമായി നിലനിന്ന് പോയത്. അടുത്തത് ഇങ്ങനെയാണ്, രണ്ടാമത് കരടിയോട് സദൃശ്യമായ മറ്റൊരു മൃഗത്തെ കണ്ടു. അതൊരു പാർശ്വം ഉയർത്തിയും വായിൽ പല്ലിന്റെ ഇടയിൽ 3 വാരിയെല് കടിച്ചു പിടിച്ചും കൊണ്ടുനിന്നു. അവർ അതിനോട് 700 മാംസം ധാരാളം തിന്നുക എന്ന് പറഞ്ഞു. ഈ കരടി കാണിക്കുന്നത് മേദ്യ പാർസിയാണ്. അതിന്റെ ഒരു പാർശ്വം ഉയർന്നു നിന്ന് എന്നതെന്ന് വെച്ചാൽ, ഈ മേദ്യയിലും പാർസിയിലും നമ്മൾ പഠിച്ചു നോക്കുമ്പോൾ നമ്മൾ ഈ മേദ്യ പാർസിയിൽ നിന്ന് നമ്മൾ പറയുന്നതെങ്കിലും നമ്മൾ പൊതുവെ പറയുന്നത് പേർഷ്യൻ സാമ്രാജ്യം. അതിന്റെ കാരണം പേർഷ്യൻ സാമ്രാജ്യത്തിനായിരുന്നു കൂടുതൽ പ്രാധാന്യം. അതാണ് ഒരു പാർശ്വം ഉയർന്നു നിന്നതിന്റെ കാരണം കാണിക്കുന്നത്. വായിൽ 3 വാരിയെല് കടിച്ചു വച്ചിരിക്കുന്ന കാര്യം അത് പറയുന്നുണ്ട്. ഈ മേദ്യ പാർസി പ്രധാനമായി അന്ന് സാമ്രാജ്യ ശക്തികളാവാൻ സാധ്യതയുണ്ടായിരുന്ന 3 രാജ്യങ്ങളെ കീഴ്പ്പെടുത്തിയാണ് ഒരു സാമ്രാജ്യത്തെ വന്നത്. ഒന്ന് ബാബിലോൺ, മറ്റൊന്ന് ഈജിപ്റ്റായിരുന്നു, മറ്റൊന്ന് സിറിയോട് ചേർന്ന് കിടക്കുന്ന ലിബിയ തുടങ്ങിയുള്ള പ്രദേശങ്ങളായിരുന്നു. അന്നത്തെ പ്രധാനപ്പെട്ട ആ ഏഷ്യഡാ അല്ലെങ്കിൽ ആ ഭാഗത്തുള്ള രാജ്യങ്ങളെ കീഴ്പ്പെടുത്തിയാണ് ഇവർ അധികാരത്തിൽ വന്നത്. പിന്നെ അടുത്തത് പുള്ളിപ്പുലിക്ക് സദൃശ്യമായ മറ്റൊന്നിനെ കണ്ടു. അതിന്റെ മുതുകത്ത് പക്ഷിയുടെ 4 ചിറകുണ്ടായിരുന്നു. മൃഗത്തിന് 4 തലയും ഉണ്ടായിരുന്നു. അതിന് ആധിപത്യം ലഭിച്ചു. ഇത് നമ്മൾ പഠിച്ചാല് പുള്ളിപ്പുലി, നേരത്തെ പറഞ്ഞപോലെ ആണെങ്കിൽ പുള്ളിപ്പുലി ആരായിരിക്കണം? ഗ്രീക്ക് സാമ്രാജ്യമായിരിക്കണം. എന്താണ് ഈ 4 ചിറക് കാണിക്കുന്നത്? നമ്മളത് മനസ്സിലാക്കുകയാണെങ്കിൽ ഈ 4 ചിറക് കാണിക്കുന്നത് ഗ്രീക്ക് സാമ്രാജ്യത്തിന്റെ തലവനായിരുന്ന അലക്സാണ്ടർ പെട്ടെന്ന് മരണപ്പെടുകയും രോഗത്താൽ മരണപ്പെടുകയും തന്റെ കുടുംബക്കാർക്ക് ആർക്കും അധികാരം കിട്ടാതെ തന്റെ സൈന്യാധിപന്മാർ അധികാരം വീതിച്ചെടുക്കുകയും ചെയ്തു. ഞാൻ ഈ കാര്യമൊക്കെ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഈ ധനിയേൽ പ്രവചനം 11-ാം അധ്യായം വിവരിക്കുന്ന വീഡിയോ അത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണ് ഒരാൾക്ക് കൊല്ലപ്പെട്ട കാര്യമൊക്കെ പറയുന്നുണ്ട്. ഈ 4 സൈന്യാധിപന്മാർ ആസിയ ലെസി മാക്രിസിന്റെ കീഴിലും ഗ്രീസ് കസാൻഡ്രയുടെ കീഴിലും അടുത്ത ഈജിപ്തിൻ ടോളമി, അത് പലവട്ടം ഞാൻ പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്, ഈജിപ്റ്റ് ടോളമിയുടെ കീഴിലും സിറിയ സെലൂക്കസിന്റെ കീഴിലും ഇങ്ങനെ 4 ഭാഗമായിട്ട് ഗ്രീക്ക് സാമ്രാജ്യം വിഭജിക്കപ്പെട്ടു. ഇതാണ് ഇവിടുത്തെ 4 ചിറക് കാണിക്കുന്നത്. ഇത് ഈ ഭാഗത്ത് മാത്രമല്ല, അടുത്തൊരു ഭാഗത്ത് ദാനിയേല് ഈ ആട്ടുകൊട്ടിന്റെ ഒരു ദർശനം കാണും. അവിടെ കാണുമ്പോഴും നടുക്ക് മനോഹരമായ ഒരു കൊമ്പുള്ള ഒരു ആട്ടുകൊട്ടിനെ അദ്ദേഹം കാണുന്നുണ്ട്. ഒടുവിൽ ആ കൊമ്പ് തകർന്നിട്ട് അതിന്റെ സ്ഥാനത്ത് 4 കൊമ്പ് മുളച്ചു വന്ന കാര്യം കാണുന്നുണ്ട്. അത് തന്നെ കാണിക്കുന്നത്, ആ മനോഹരമായ കൊമ്പ് കാണിക്കുന്നത് വിക്രമനായ രാജാവിന് എടുത്തു പറയുന്നുണ്ട്. അതായത് അത് അലക്സാണ്ടറെ കാണിക്കുന്നു. അലക്സാണ്ടർക്ക് ശേഷം രാജ്യം 4 ആയി വിഭജിക്കപ്പെടുമെന്ന് ദാനിയേൽ പ്രവചനത്തിൽ 3 സ്ഥലത്ത് പറഞ്ഞേക്കുന്നു. അതിന്റെ 8-ാം അധ്യായം 3-ാം വാക്യം, ഞാൻ തലപൊക്കിയപ്പോൾ 2 കൊമ്പുള്ള ഒരു ആട്ടുകൊറ്റൻ നദീതീരത്ത് നിൽക്കുന്നത് കണ്ടു. ആ കൊമ്പുകൾ നീണ്ടവയായിരുന്നു, ഒന്ന് മറ്റേതിനേക്കാൾ അധികം നീണ്ടത്. മേദ്യ പാർസയെ കാണിക്കുന്നത്, മേദ്യ പാർസയുടെ കാലത്ത് പാർസകൾക്കായിരുന്നു കൂടുതൽ പ്രാധാന്യം. അതുകൊണ്ട് ഒരു കൊമ്പ് മറ്റേതിനേക്കാൾ നീളം കൂടിയത്. അത് ഇഷ്ടം പോലെ ചെയ്ത് വമ്പ് കാട്ടിപ്പോന്നു. ഞാൻ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കോലാട്ടുകൊറ്റൻ പടിഞ്ഞാറ് നിന്ന് നിലം തൊടാതെ സർവ്വഭൂതലത്തിനും കൂടി വന്നു. ഗ്രീക്ക് സാമ്രാജ്യം ഏദൻസൊക്കെ എടുത്ത് പഠിച്ചു നോക്കിയാൽ ഈ പടിഞ്ഞാറ് നിന്ന് വന്ന കാര്യം വ്യക്തമായി മനസ്സിലാവും. പടിഞ്ഞാറ് നിന്ന് നിലം തൊടാതെ സർവ്വഭൂതലത്തിന് കൂടി ഇവര് പോയ സ്ഥലമൊക്കെ ഇവർ കീഴ്പ്പെടുത്തിയാണ് പോയത്. അലക്സാണ്ടർ നമുക്ക് ചരിത്രം നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. എടുത്തു പറയേണ്ട കാര്യമില്ലെങ്കിലും ഈ വാക്യമൊന്നും നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി ഇതെങ്ങനെയാണ് ചരിത്രത്തിൽ നിറവേ മനസ്സിലാവേണ്ടി ഓടിച്ചു പറയുന്നത് മാത്രമേ ഉള്ളൂ. ആ കോലാട്ടുകൊറ്റിന് കണ്ണുകളുടെ നടുവിൽ വിശേഷമായൊരു കൊമ്പുണ്ടായിരുന്നു. ഇതാണ് അലക്സാണ്ടർ, കൊമ്പുണ്ടായിരുന്നു.
അത് നദിതീർത്ത് നിൽക്കുന്നതായി ഞാൻ കണ്ട രണ്ട് കൊമ്പുള്ള ആട്ടുകൊറ്റിന്റെ നേരെ ഉഗ്ര ക്രോധത്തോടെ പാഞ്ഞു ചെന്ന് അത് ആട്ടുകൊറ്റിനോട് അടുക്കും ഞാൻ കണ്ടു. ഇതാണ് സിറിയയിൽ നടന്ന യുദ്ധം കണ്ടു. അത് ആട്ടുകൊറ്റിനോട് കുതിരിച്ചു, അതിനെ ഇടിച്ച് അതിന്റെ കൊമ്പുകൾ രണ്ടും തകർത്ത് കളഞ്ഞു. അതിന്റെ മുമ്പിൽ നിൽപ്പാൻ ആട്ടുകൊറ്റിന് ശക്തിയില്ലാതിരുന്നു. അത് അതിനെ നിലത്ത് തള്ളിയിട്ട് ചവിട്ടിക്കളഞ്ഞു. അതിന്റെ കയ്യിൽ നിന്ന് ആട്ടുകൊറ്റിന് രക്ഷിപ്പാൻ ആരും ഉണ്ടായിരുന്നില്ല. കോലാട്ടുകൊറ്റൻ ഏറ്റവും വലുതായി തീർന്നു. എന്നാൽ അത് ബലപ്പെട്ടപ്പോൾ വലിയ കൊമ്പ് തകർന്നുപോയി. അതിന് പകരം ആകാശത്തിലെ നാല് കാറ്റിനു നേരെ ഭംഗിയുള്ള നാല് കൊമ്പ് മുളച്ചു വന്നു. ഇതാണ് അലക്സാണ്ടർ മരിച്ച ശേഷം ഇവർ ബലപ്പെട്ടു. അലക്സാണ്ടർ രാജ്യം മൊത്തം കീഴ്പ്പെടുത്തി, ഭൂമിയിലുണ്ടായിരുന്ന മിക്കവാറും രാജ്യങ്ങളെല്ലാം കീഴ്പ്പെടുത്തി. മറ്റ് പല രാജ്യങ്ങളും ഉടമ്പടി വെച്ച് അലക്സാണ്ടറോട് ചേർന്നു. ഇപ്പൊ രാജ്യങ്ങളെല്ലാം കീഴ്പ്പെടുത്തിയ ശേഷം അലക്സാണ്ടർ മരിച്ചുപോയി. പിന്നെ അലക്സാണ്ടറുടെ അധികാരം കിട്ടിയത് മക്കൾക്കോ കുടുംബക്കാർക്കോ ആർക്കോ അല്ല, അവരൊക്കെ പിന്നെ കൊന്നുകളഞ്ഞു. ആർക്കുമല്ല, കിട്ടിയത് ഈ നാല് സൈന്യാധിപന്മാർക്ക്. അതവിടെ എഴുതിയിരിക്കുന്നത് വലിയ കൊമ്പ് തകർന്നുപോയി, അതിന് പകരം ആകാശത്തിലെ നാല് കാറ്റിനു നേരെ ഭംഗിയുള്ള നാല് കൊമ്പ് മുളച്ചു വന്നു. അവയിൽ നിന്ന് ഒന്നിൽ നിന്ന് ചെറിയ കൊമ്പ് പുറപ്പെട്ടു. ചെറിയ കൊമ്പിന്റെ കാര്യം പിന്നീട് വിശദീകരിക്കുന്നതായിരിക്കും, എതിർക്രിസ്തനെ പറ്റിയുള്ള കാര്യമാണ് അത്. അത് ഈ വീഡിയോയിൽ പറഞ്ഞത് അത് നിൽക്കത്തില്ല, ഒത്തിരി പറയാനുണ്ട്. അപ്പോൾ അത് ഇതൊക്കെ ഒത്തിരി ചരിത്രത്തിൽ നിറയെ നടന്ന കാര്യമായതുകൊണ്ട് ഇതൊക്കെ ഓരോ നാട്ടെടുത്തെടുത്ത് പറഞ്ഞാലേ മനസ്സിലാവത്തുള്ളൂ, വേഗം പറഞ്ഞു പോകാനും സാധിക്കത്തില്ല. അപ്പോൾ ഇങ്ങനെയാണ് ചരിത്രത്തിൽ ഈ കാര്യങ്ങൾക്ക് നിറവേറിയത്. ഇനി നമുക്ക് ജനാധിപത്യ ഭരണത്തിലേക്ക് വരാം. അതെവിടെയാണ് പറഞ്ഞിരിക്കുന്നത്? നമ്മൾ ആദ്യം വായിച്ച ഭാഗം ദാനിയൽ പ്രവചനം രണ്ടാം അധ്യായത്തിൽ നമ്മൾ സ്വപ്നം വ്യാഖ്യാനിച്ചു വരുമ്പോൾ അതിന്റെ നാൽപ്പത്തൊന്ന്, നാലാമത്തെ രാജ്യത്വം ഇരുമ്പ് പോലെ ബലമുള്ളതായിരിക്കും. ഇരുമ്പ് സകലത്തെയും തകർത്ത് കീഴടക്കുന്നുവല്ലോ. തകർക്കുന്ന ഇരുമ്പ് പോലെ അത് അവയൊക്കെയും ഇടിച്ചു തകർത്ത് കളി. ഇത് റോമാ സാമ്രാജ്യത്തെ പറ്റി പറയുന്നു. ഞാൻ പറഞ്ഞു AD 1450 തുർക്കി കോൺസ്റ്റാന്റിനെ പോലെ പിടിച്ചടക്കുന്ന കാലം വരെ, സോഫിയ ദേവാലയം അവിടെ മുസ്ലിം ദേവാലയമാക്കുന്ന കാലം വരെ റോമാ സാമ്രാജ്യമാണ് ഡയറക്റ്റ് ആയിട്ട് ഈ സ്ഥലങ്ങളൊക്കെ ഭരിച്ചിരുന്നത്. പിന്നീട് തുർക്കി ഇവയെ കീഴടക്കുന്നു. അപ്പോൾ ആ കാലഘട്ടം വരെ ഈ ഇരുമ്പ് ആ കാലഘട്ടം വരെയുള്ള കാലത്താണ് കാണിക്കുന്നത്. ഇനി ശ്രദ്ധിക്കുക, അടുത്ത് എഴുതിയിരിക്കുന്നത് കാലും കാൽവരലും പാതി കളിമണ്ണും പാതി ഇരുമ്പും കൊണ്ടുള്ളതായി കണ്ടതിന്റെ താല്പര്യമോ? അതൊരു ഭിന്ന രാജ്യത്വം ആയിരിക്കും. എന്താണ് ഭിന്ന രാജ്യത്വം? നമ്മൾ ഇതുവരെ കണ്ടത് ഒരു രാജാവ് ഭരിക്കുന്നു. ഭിന്ന രാജ്യത്വം എന്ന് പറയുമ്പോൾ അവിടെ ഒരു കൂട്ടം ആളുകൾ ഭരിക്കുന്നു. അർത്ഥവശാൽ ജനാധിപത്യം ഭിന്ന രാജ്യത്വമായിരിക്കും. ഈ നാല് ഭരണത്തിന് ശേഷം, അല്ലെങ്കിൽ ഈ നാല് സാമ്രാജ്യങ്ങൾക്ക് ശേഷം പിന്നെ വരുന്നത്, പ്രധാനമായും വരുന്നത് ഒരു ഭിന്ന രാജ്യത്വമാണ്. അതിനിടയ്ക്ക് പല രാജാക്കന്മാർ വന്നുപോയി. ഈ നാല് സാമ്രാജ്യങ്ങൾ കാണിച്ചതുപോലുള്ള വീരകൃത്യങ്ങളൊന്നും പിന്നീടൊന്നും ആളുകൾക്ക് കാണിക്കാൻ പറ്റിയിട്ടില്ല. അവസാനം വരുന്നത് ഒരു ഭിന്ന രാജ്യത്വമായിരിക്കും. ഈ ഭിന്ന രാജ്യത്വം എന്താണെന്ന് ഇത്തവട്ട് പറയുന്നുണ്ട്. എങ്കിലും ഇരുമ്പും കളിമണ്ണും ഇട കലർന്നതായി കണ്ടതുപോലെ അതിൽ ഇരുമ്പിനുള്ള ബലം കുറെ ഉണ്ടായിരിക്കും. ഭിന്ന രാജ്യത്വം വരുമ്പോഴും ഇരുമ്പിന്റെ ബലം കുറെയുണ്ട്. അതായത് ഈ റോമാ സാമ്രാജ്യത്തിൽ നിന്ന് തുടർന്ന് വന്നിട്ടുള്ള രാജഭരണം നിലനിൽക്കുന്ന സ്ഥലങ്ങൾ ഭിന്ന രാജ്യത്വം ഉണ്ടാകുമ്പോൾ ലോകത്തുണ്ടായിരിക്കും. എന്നുവെച്ചാൽ ജനാധിപത്യം ലോകത്ത് വരുമ്പോൾ രാജഭരണമുള്ള സ്ഥലങ്ങൾ ലോകത്തുണ്ടായിരിക്കുമെന്ന് നോക്കണം. ഇന്ന് രാജഭരണമുള്ള സ്ഥലങ്ങൾ ഉണ്ട് എന്ന് നമുക്ക് നന്നായിട്ടറിയാം. ഏതൊക്കെ രാജ്യം എടുത്തു പറയേണ്ട കാര്യമില്ല. അപ്പൊ രാജഭരണമുള്ള സ്ഥലങ്ങൾ ഉണ്ടായിരിക്കും, വ്യക്തമായി പറയുക. അതൊരു ഭിന്ന രാജ്യത്വമായിരിക്കും. പക്ഷെ ആ ഒരു കാലഘട്ടത്തിൽ തന്നെ ഇരുമ്പിനുള്ള ബലം കുറെ ഉണ്ടായിരിക്കും. എന്നുവെച്ചാൽ ഒരേ സമയം ജനാധിപത്യവും അപ്പോൾ തന്നെ രാജാധിപത്യവും മിക്സായി നിൽക്കുന്ന ഒരു കാലഘട്ടം വരും. ഇന്നത്തെ കാലഘട്ടമല്ലാതെ മറ്റേത് കാലഘട്ടത്തെ പറ്റിയാണ് അത് പറയുന്നത്? നിങ്ങൾ ഒരു 200 വർഷം മുമ്പ് ചിന്തിച്ചു നോക്കുക. ഫ്രഞ്ച് റവല്യൂഷന് മുമ്പ്, അമേരിക്കൻ ഇൻഡിപെൻഡൻസ് വാറിനൊക്കെ മുമ്പ് ഇങ്ങനൊരു ജനാധിപത്യത്തെ പറ്റി ആർക്കെങ്കിലും ചിന്തിക്കാൻ പറ്റുമോ? ജനാധിപത്യത്തിന്റെ ആരംഭം എവിടെയാണെന്ന് ചോദിച്ചാൽ അത് ഗ്രീക്കിലെ ഏതൻസിലുള്ള തത്വചിന്തകന്മാരുടെ ഇടയിലാണ് ആദ്യം ജനാധിപത്യ ചിന്തകൾ വന്നത്. അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ ജനാധിപത്യം സ്ഥാപിക്കപ്പെട്ടിട്ട് ഇത്ര വർഷമായിട്ടുണ്ട്. പരമാവധി 200 വർഷമേ പറയാൻ പറ്റൂ. ഫ്രഞ്ച് റവല്യൂഷന് ശേഷം മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ, എടുത്തു പറയാൻ പറ്റൂ ജനാധിപത്യം വന്നിട്ടുണ്ട്, സ്ഥാപിക്കപ്പെട്ടു എന്ന് എടുത്തു പറയാൻ പറ്റൂ. അതിനുമുമ്പ് ജനാധിപത്യ ചിന്തകളുണ്ടായിരുന്നു. വോട്ടിട്ട് ജനം എലക്ട് ചെയ്യുന്ന ആളുകൾ ജനത്തെ ഭരിക്കണം, ജനത്തിനെ ഭരിക്കുന്ന ഒരു ഗവൺമെന്റ് എന്നൊക്കെ ചിന്തകളുണ്ടായിരുന്നു. പക്ഷെ അത് സ്ഥാപിക്കപ്പെട്ടിട്ട് ഒരു 2 നൂറ്റാണ്ടേ ആവുന്നുള്ളൂ. ഈ 2 നൂറ്റാണ്ടകത്ത് തന്നെ
രാജഭരണമുള്ള രാജ്യങ്ങളുമുണ്ട്. ഇപ്പൊ യു കെ ഒക്കെ നോക്കുകയാണെങ്കിൽ അവിടെ രാജഭരണമുണ്ട്, അപ്പോൾ തന്നെ രാജാവിനോട് ചേർന്ന് രാജ്ഞിയോട് ചേർന്ന് ഭരിക്കുന്ന ജനാധിപത്യ ഭരണമുണ്ട്. അങ്ങനെ രണ്ടും ചേർന്ന് പോകുന്ന ഭാഗമുണ്ട്. വ്യക്തമായി ഞാൻ ഒന്നാം ഭാഗം എടുത്തു പറയാം, അതൊരു ഭിന്ന രാജ്യത്വമായിരിക്കും. എങ്കിലും ഇരുമ്പും കളിമണ്ണും ഇടകലർന്നതായി കണ്ടതുപോലെ അതിൽ ഇരുമ്പിനുള്ള ബലം കുറേ ഉണ്ടായിരിക്കും. കാൽ വിരൽ പാതി ഇരുമ്പും പാതി കളിമണ്ണും കൊണ്ട് ആയിരുന്നതുപോലെ രാജ്യത്വം ഒട്ടു ബലമുള്ളതും ഒട്ടു ഉടഞ്ഞു പോകുന്നതുമായിരിക്കും. എന്താ അത് അർത്ഥമാക്കുന്നത്? ശ്രദ്ധിക്കണം, രാജ്യത്വം രാജ്യമല്ല, രാജ്യത്വം ഒട്ടു ബലമുള്ളതും ഒട്ടു ഉടഞ്ഞു പോകുന്നതുമായിരിക്കും. എന്താ ഇത് അർത്ഥമാകുന്നത്? ഇന്നത്തെ ഭരണ സംവിധാനം നോക്ക്, ഭരണവർഷം പ്രതിവർഷം. ഒരു വോട്ട് ഓഫ് നോ കോൺഫിഡൻസ് വന്നാൽ, അത് പാസ്സായാൽ പിന്നെ എത്ര കാലം ആ ഭരണവർഷം ഭരണത്തിൽ തുടരും? എന്നുവച്ചാൽ ഇന്നത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഒരു ഒരു ടേം പൂർത്തീകരിക്കാൻ പോലും ഒരുപക്ഷെ ഒരു ഭരണകൂടത്തിന് കഴിഞ്ഞു എന്ന് വരത്തില്ല ജനാധിപത്യ സംവിധാനത്തിൽ. എന്നാൽ പണ്ട് രാജാക്കന്മാർ ഭരിക്കുമ്പോൾ അങ്ങനെയല്ല. ഒന്നുകിൽ ആ രാജാവിന്റെ മരണം വരെ, അല്ലെങ്കിൽ രാജാവിനെ ആരെങ്കിലും തോൽപ്പിക്കുന്നത് വരെ ആ അതേ റൂളർ ആയിരിക്കും ഭരിക്കുന്നത്. എന്നാൽ ഇന്നത്തെ കാലത്ത് അങ്ങനെയല്ല. ഓരോ ടേം കഴിയുമ്പോഴും പുതിയൊരു ഭരണ സംവിധാനം നിലവിൽ വരുന്നു. അതിനെപ്പറ്റി ഇവിടെ പറയുന്നത് ഒട്ടു ബലമുള്ളതുമാണ്, ഒട്ടു ഉടഞ്ഞു ഇത് പെട്ടെന്ന് ഉടഞ്ഞു പോകാനും സാധ്യതയുണ്ട്, എന്നാൽ ബലമുണ്ട് ബലവുമുണ്ട്. ഇതാണ് ജനാധിപത്യം. അപ്പൊ ഇങ്ങനൊരു കാലഘട്ടം വരുമെന്ന് 2500 വർഷങ്ങൾക്ക് മുമ്പ് ദാനിയേൽ വ്യക്തമായി പ്രവചിച്ചിരുന്നു. വേറെ ഒരു മതഗ്രന്ഥത്തിലും ഇതുപോലെ പ്രവചനം പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ വീഡിയോയുടെ കമന്റ്സ് അത് കാണിക്കാവുന്നതാണ്. കാരണം ഇത് ദൈവവചനമാണ്, ദൈവമാണ് ഈ കാര്യങ്ങളെ നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് ദൈവവചനമായ ബൈബിളിൽ മാത്രമേ സത്യസന്ധമായ പ്രവചനങ്ങൾ കാണത്തുള്ളൂ. ഇനി തീർന്നില്ല, താഴോട്ട് എഴുതിയിരിക്കുന്നു. ഇരുമ്പും കളിമണ്ണും ഇടകലർന്നതായി കണ്ടതിന്റെ താൽപര്യമോ അവർ മനുഷ്യബീജത്താൽ തമ്മിൽ ഇടകലരുമെങ്കിലും ഇരുമ്പും കളിമണ്ണും തമ്മിൽ ചേരാതിരിക്കുന്നത് പോലെ അവർ തമ്മിൽ ചേരുകയില്ല. എന്നുവെച്ചാൽ ഭരണവർഷവും പ്രതിവർഷമൊക്കെ ഉണ്ട്, അവരങ്ങോട്ടും ഇവന് കൈയൊക്കെ കൊടുക്കുമെങ്കിലും അപ്പോഴും അവരുടെ മനസ്സിൽ അങ്ങോട്ടും മനസ്സിലും പ്രവൃത്തിയിൽ അവരങ്ങോട്ടും ഇവൻ പാരം വെക്കുവാണ്. ഒരാളെ വീഴ്ച അടുത്ത ആൾ എങ്ങനെ നേതാവാകാം എന്ന് ചിന്തിക്കുവാണ്. അല്ല, ഇരുമ്പ് കളിമണ്ണും ചേരാതിരിക്കുന്നത് പോലെ അവർ തമ്മിൽ ചേരത്തില്ല. ഇത് ഇന്നത്തെ ഭരണ സംവിധാനത്തെ കാണിക്കുന്നത്. ഇന്നത്തെ ഭരണ സംവിധാനത്തെ ഇതിലേറെ എങ്ങനെ വിശദീകരിക്കാൻ പറ്റും? ഇരുമ്പും കളിമണ്ണും തമ്മിൽ ചേരാത്തതുപോലെ അവർ തമ്മിൽ ചേരത്തില്ല, ഭരണപക്ഷവും പ്രതിപക്ഷവും. അപ്പോൾ തന്നെ ഇരുമ്പ് കാണിക്കുന്ന രാജഭരണവും ജനാധിപത്യവും ഒരുമിച്ചുള്ള ഒരു സംവിധാനമാണ് ഇന്ന് നമ്മൾ ഇന്ന് ആയിരിക്കുന്ന ലോകത്തായിരിക്കുന്നത്. ഇവിടെ ഭയാനകമായി നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇതിന്റെ അവസാനമാണ് ദൈവാധിപത്യം. എന്നുവച്ചാൽ ജനാധിപത്യത്തിന്റെ അവസാനമാണ് ദൈവാധിപത്യം. അങ്ങനെയെങ്കിൽ ഈ വീഡിയോ കാണുന്ന വിശ്വാസികളായി നിങ്ങളോട് പറയാനുള്ളത്, ദൈവാധിപത്യത്തിന്റെ നാളുകൾ അടുത്തു കഴിഞ്ഞു. അതിനുവേണ്ടി നാം തയ്യാറായേ പറ്റൂ, ഒരുങ്ങിയേ പറ്റൂ. താഴോട്ട് വായിക്കാം. ഈ രാജാക്കന്മാരുടെ കാലത്ത് സ്വർഗസ്ഥനായ ദൈവം ഒരു നാളും നശിച്ചു പോകാത്ത ഒരു രാജ്യത്തെ സ്ഥാപിക്കും. ആ രാജ്യത്വം വേറൊരു ജാതിക്ക് ഏൽപ്പിക്കപ്പെടുകയില്ല. അത് ഈ രാജ്യത്വങ്ങളെയൊക്കെയും തകർത്ത് നശിപ്പിക്കുകയും എന്നേക്ക് നിൽക്കുകയും ചെയ്യും. കൈതൊടാതെ ഒരു കല്ല് പർവ്വതത്തിൽ നിന്ന് പറഞ്ഞു വന്ന് ഇരുമ്പും താമരവും കളിമണ്ണും വെള്ളിയും പൊന്നും തകർത്ത് കളഞ്ഞതായി കണ്ടതിന്റെ താൽപര്യമോ? മഹാദൈവം മേലാ സംഭവിപ്പാനുള്ളത് രാജാവിനെ അറിയിച്ചിരിക്കുന്നു. സ്വപ്നം നിശ്ചയവും അർത്ഥം സത്യവുമാകുന്നു. എന്നുവച്ചാൽ ജനാധിപത്യത്തിന് ശേഷം ദൈവാധിപത്യം, ദൈവം ലോകത്തെ ഭരിക്കുന്ന സമയം ആസന്നമായി. അത് ജനാധിപത്യത്തിന് ശേഷമാണ്, ദാനിയേൽ വ്യക്തമായത് എഴുതിയിരിക്കുന്നു. അങ്ങനെയെങ്കിൽ ഇത് കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, അപ്പോൾ തന്നെ അവിശ്വാസികളായി ആരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ദൈവവചനത്തിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് നിങ്ങൾ അല്പമെങ്കിലും മനസ്സിലാക്കണം. ഞാനീ പറഞ്ഞ ഭാഗങ്ങൾ നിങ്ങൾക്ക് ബൈബിൾ മേടിച്ചു വായിക്കുകയോ ഇന്റർനെറ്റിൽ നോക്കുകയോ ചെയ്യാം. ഇന്റർനെറ്റിൽ വേർഡ് പ്രൊജക്ട് മലയാളം ബൈബിളിൽ ടൈപ്പ് ചെയ്താൽ മലയാളം ബൈബിൾ അതുപോലെ കാണാൻ പറ്റും. POC ബൈബിൾ വേണമെങ്കിൽ അത് അതുപോലെ കാണാൻ സാധിക്കും. വേഴ്സ് വ്യൂ പോലെ ആപ്ലിക്കേഷനുകൾ എടുത്താലും അതുപോലെ മൊബൈലിൽ കാണാൻ സാധിക്കും. അങ്ങനെ ബൈബിൾ വായിക്കാൻ അനേക മാർഗങ്ങളുണ്ട്. ഈ ഭാഗമൊക്കെ എടുത്ത് വായിച്ചിട്ട് ചരിത്രത്തിൽ എങ്ങനെയാണോ സംഭവിച്ചതെന്ന് ബ്രിട്ടാനിക്കയിലും അതുപോലെ വിക്കിപീഡിയയിലും ഒക്കെ നിങ്ങൾ നോക്കി നോക്കണം. അപ്പോഴാണ് ഇതിന്റെ സത്യസന്ധത, അവിശ്വാസികൾ ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ ഇതിന്റെ സത്യസന്ധത നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും സത്യം ഏതാണ്, കള്ളം ഏതാണ്, സത്യദൈവം ഏതാണ് എന്ന് അപ്പോൾ മനസ്സിലാവും.
അപ്പൊ അതിനുവേണ്ടി നിങ്ങളെ ഞാൻ ആഹ്വാനം ചെയ്യുകയാണ്. അങ്ങനെ ആരെങ്കിലും ഇത് സംശയത്തോടെ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി നിങ്ങളെ ആഹ്വാനം ചെയ്യുന്നു. വിശ്വാസികളുടെ പ്രത്യേകത പറയാനുള്ളത്, നമ്മുടെ കർത്താവിന്റെ വരവ് ഏറ്റവും ആസന്നമായി. ലോക ആധിപത്യത്തിൽ നിന്ന് നീക്കം വന്നിട്ട് ദൈവാധിപത്യം വരേണ്ട സമയം ഏറ്റവും ആസന്നമായിരിക്കുന്നു. അതിന് നാം നമ്മെ തന്നെ ഒരുക്കണം, വിശുദ്ധിയോടെ ജീവിക്കണം, സുവിശേഷം മറ്റുള്ളവരോട് പറയണം. അതിന് ദൈവമേ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. ഒരു ചെറിയൊരു പോയിന്റോട് പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. ഇവിടെ നമ്മൾ കാലിന് 10 വരലുണ്ട്, 10 വരലുണ്ട്, കാലിന് 10 വരലുണ്ട്. അത് കാണിക്കുന്നത് അവസാനം വരുമ്പോഴത്തേക്ക് 10 രാജ്യത്വങ്ങൾ എഴുന്നേക്കും, 10 പ്രധാനപ്പെട്ട രാജ്യങ്ങൾ എഴുന്നേക്കും. ഏതാണ് 10 രാജ്യങ്ങൾ? നമ്മുടെ കണ്ണിന്റെ മുമ്പിൽ ആ 10 രാജ്യങ്ങളുണ്ട്. ആ ഒരു കാര്യം ചെറിയ കൊമ്പന്റെ വിശദീകരണവും അടുത്തൊരു വീഡിയോ പറയുന്നതായിരിക്കും. ചെറിയ കൊമ്പ് എതിർക്രിസ്തുവാണ്. സിറിയയിൽ നിന്ന് വരുന്ന എതിർക്രിസ്തുവിനെ പറ്റി കഴിഞ്ഞ വീഡിയോ ചെയ്തിരുന്നു. അതിന്റെ കണ്ടിന്യൂഷനാണത്. അപ്പോൾ ഏതാണ് 10 രാജ്യങ്ങൾ? ചെറിയൊരു ഹിന്ദു തരാം. നമ്മുടെ യുണൈറ്റഡ് നേഷൻസിനെ, യു എൻ എന്ന് നോക്കുക, യുഎന്റെ തലപ്പത്തിരിക്കുന്ന രാജ്യങ്ങളെ നോക്കുക. എന്നിട്ട് ബൈബിളിലെ ഈ 10 രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് അന്വേഷിച്ചാൽ അത് വ്യക്തമായി നമുക്ക് മനസ്സിലാവും. അപ്പൊ അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ വിശദീകരിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഈ വീഡിയോയുടെ ഭാഗത്തുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് കമന്റ് സെക്ഷനിൽ ചോദിക്കാവുന്നതാണ്. ദൈവമേ ഓരോരുത്തരെ അനുഗ്രഹിക്കുമാറാകട്ടെ. കർത്താവിന്റെ വരവിനുണ്ട് നമുക്ക് ഒരുങ്ങാം. ആമേൻ.